സമ്മതിക്കണില്ല. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വെളിച്ചപ്പാടിനെയാണ്. സ്വന്തം മകൾ മരിച്ച വേദനയിലും കാവിലെ ആൾക്കൂട്ടത്തിന് മുമ്പിൽ കെട്ടിയാടുന്ന ദൈവം കണാരൻ. ഇന്നലെയാണ് ഈ കുപ്പായമിടാത്ത മനുഷ്യന്റെ മൂത്ത മകളുടെ മേൽക്കുപ്പായം കുറെ ചെന്നായ്ക്കൾ വലിച്ചു കീറിയത്. ഇനി 2 പെൺമക്കൾ കൂടിയുണ്ട്. ഈ മനുഷ്യന ഉണ്ടടാ, ഉണ്ട്, 2 എണ്ണം കൂടിയുണ്ട്. ചിറകുവച്ച പൂമ്പാറ്റകൾ കടിച്ചു കീറാനെത്തുന്ന കഴുകന്മാർക്ക് മുമ്പിൽ ഞാൻ അവരെ വളർത്തും. ഭഗവതിയെ, എന്റെ ഭഗവതിയെ, വന്ന് നിന്ന് ആ പഴയ കഥയൊന്ന് കേൾപ്പിച്ചുകൂടെ? മുടിയഴിച്ച് ഈ മുടി നിറയെ ചോര പുരട്ടണം. എന്റെ വെളിച്ചപ്പാടിന്റെ മോളെ കടിച്ചു കീറിയോര കത്തിച്ചു കളയണം. കണ്ണിൽ തെളിഞ്ഞു വാ പൂലുവത്തി, മതം പൊട്ടിയ തമ്പുരാക്കന്മാരെ കത്തിച്ചു കളഞ്ഞ പൂലുവത്തി. കയ്യിലേക്ക് കടും ചൂടുതാ. താനിതെവിടെ പോയി കിടക്കുകയാടോ? ആരാടോ ചുണ്ടന്നാരെ? ഇന്നലെ പാടിയ പെണ്ണ്. ആ പാട്ടുകാരിയെ പള്ളിമഞ്ചത്തിലെത്തിക്കാൻ നമുക്കൊരു പൂതി. മേലാളന്റെ ബുദ്ധി തീർക്കാൻ ആടിയാത്തിയേയും ആവാം. തന്റെ ജാതകം തെളിഞ്ഞടോ. താൻ പാടിയ പാട്ട് തമ്പുരാൻ കേട്ടു. കേട്ടൂന്ന് മാത്രല്ല, നാട് പാടി പെട്ടൂന്ന് പറയണതാവും. ശരി, കെട്ടിലമ്മ തൊട്ടടുത്തുണ്ടായിട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ലത്രേ തമ്പ്രാന്. താനെന്താണോ വിചാരിച്ചതാ? തമ്പ്രാൻ വിളിച്ച വാലും ചുരുട്ടി വരുന്ന പെണ്ണ ഈ പൂമാതയെന്തോ. ഇത് കണ്ട കത്തിരി കൊയ്യാൻ മാത്രല്ല, തന്നെ പോലത്തെ ഇരപ്പാളികളുടെ കൈവെട്ടാനും കൂടിയാ. ഓള് വരില്ലമ്പ്ര. അല്ലേലും അമ്പ്രാനെ ധിക്കരിക്കുന്ന പെണ്ണിനെ ഇമ്മക്ക് വേണ്ടമ്പ്ര, ഇമ്മക്ക് വേണ്ട. വേണം വേണം. അവളുടെ മൂക്കും മുളയും മുഖവും കിറിക്കണം. ആൾക്കൂട്ടത്തെ വിളിച്ച് അപവാദം പറഞ്ഞ് നിക്ഷേപിക്കണം. ഈ കടലൂങ്കര ദേശം മുഴുവൻ അടിയാത്തിയുടെ വെന്ത മാംസത്തിന്റെ മണം വിറയ്ക്കണം. തമ്പ്രാന് വഴങ്ങാത്ത പെണ്ണ് ഈ മണ്ണിൽ വേണ്ട. അധികാരത്തിന്റെ വില അവൾ അറിയട്ടെ. ഒരു പൂമാതയല്ല, പെണ്ണിന്റെ കുലത്തെയാണ്. നിന്റെ മഞ്ചലും പള്ളിമഞ്ചവും അധികാരമിട ചേരുന്ന സപ്രമഞ്ച കട്ടലും ഈ കണ്ണിലെ തീയിൽ കത്തിച്ചാമ്പലാകും. പ്രമാണിയുടെ ഇഷ്ടമല്ല, ഒരു ദേശത്തിന്റെ നിയമം. ഞാൻ ഉയർത്തുവരും. നിന്റെ പള്ളിയറകളെ കത്തിച്ച് ഭസ്മമാക്കാൻ ഞാൻ ഉയർത്തുവരും. വാർത്തകൾ ഉണ്ടാക്കണ തമ്പായിമാര്. പെൺകുട്ടികള് തീ കൊടുക്കണ കാലം വരും. പെണ്ണിന്റെ കണ്ണിലെ തീ കൂട്ടണം. ഒറ്റിക്കൊടുക്കണവരെ കത്തിച്ചു തീർക്കണം. കൂട്ടിക്കൊടുപ്പുകാരെ കുറ്റിച്ചൂല് കൊണ്ട് മുദ്രത്തല്ലണം. എന്റെ ഉറഞ്ഞു തുള്ളലും വരളപ്പാടും. അതിനാ എന്റെ ഉറഞ്ഞു തുള്ളലും അരുളപ്പാടും. നന്ദി, നമസ്കാരം.